माटी तुम ही आपसे फिर तुम हुए ഒരു പ്രശസ്തമായ ഗസൽ സ്ത്രീ സൗന്ദര്യത്തെ വർണ്ണിക്കുന്ന പ്രണയത്തിലൂടെ വർണ്ണിക്കുന്ന ഒരു മനോഹരമായ ഗസലാണ് അടുത്തത്. കേരളത്തിൽ സത്യം പറഞ്ഞാൽ ഒരുപാട് യുവാക്കൾ കമേഴ്ഷ്യലായിട്ടുള്ള ഷോസും കമേഴ്ഷ്യൽ സോങ്സും ഒക്കെ ഇപ്പം നമ്മുടെ സിനിമാ ഗാനങ്ങളൊക്കെ ഒരുപാട് പേര് കേൾക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ചെറുപ്പക്കാർക്കും ഒരു കയ്യടി വേണം. കാരണം ഗസൽ എന്ന ശാഖ അവർ എത്രമാത്രം ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് അതിൻ്റെ തെളിവാണ്. താങ്ക് യു സോ മച്ച് ഫോർ ബീങ് ഹിയർ. Thank you.
സൃഷ്ടിച്ച ഒരു ഗസൽ ഗായകനാണ് ശ്രീ പങ്കജ് ഉദാസ്. പങ്കജ് സാഹാബ് ആലപിച്ച ഒരു നസം പിക്ചറൈസ് ഒക്കെ ചെയ്ത് വളരെ അതിനൊരു വേറെ തന്നെ ഒരു തലത്തിലേക്ക് എത്തിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഗീത് നസം വളരെ പ്രശസ്തമാണ്. നിങ്ങൾക്കായി അടുത്തത് Thank you.
जैसा रंग है तेरा, सोने जैसे बाल, चांदी जैसा रंग है तेरा, सोने जैसे बाल, एक तू ही सब कल्ला हो, एक तू ही धनवान है गोरी, बाकी सब कल्ला। चांदी जैसा रंग है तेरा, चांदी जैसा रंग है तेरा, सोने जैसे बाल, एक तू ही सब गंगा, एक तू ही धनवा है गोरी, बाकी सब कंगा, हो एक तू ही धनवा
नजर ना लगे किसी की जिए हजारों साल, एक तू ही धनवान है गोरी बाकी सब कंगाल। आपके बाल तो काले हैं, चांदी जैसा रंग है तेरा, ओ नहीं है, कुछ लोगों के बाल लंबे हैं तो कुछ लोगों के बाल छोटे हैं, वो तो आपको नजर आ रहा होगा किसके बाल हैं किसके बाल नहीं है। चांदी जैसा रंग है तेरा, अरे चांदी जैसा रंग है तेरा, सोने जैसे बाल, एक तू ही धनवान है गोरी बाकी सब कंगाल, हो एक तू ही धनवान है गोरी बाकी सब कंगाल। चांदी जैसा रंग है तेरा, अरे चांदी जैसा रंग है तेरा, सोने जैसे बाल, एक तू ही एक तू ही धन्यवाद।
ജഗ്ജീത് സിംഗ് സാഹബ് ആലപിച്ച ഒരു വളരെ ഹ്യൂമർ കലർന്ന ഒരു ഗസലാണ്. അദ്ദേഹം ഈ ഒരു ഗസലിൽ ഇതിൻ്റെ ഒരു ആശയം എന്നാൽ ഈ പറയുന്ന വ്യക്തിക്ക് അത് പോയറ്റാകാം അല്ലെങ്കിൽ അത് വായിക്കുന്നവരാകാം, എല്ലാവരുടെ അടുത്തും ഒരു സലാം കൊടുത്തിട്ട് പോകുന്ന ഒരു പ്രവണതയാണ്. കാണുന്ന ആൾക്കാരുടെ അവരെല്ലാവരെയും ഒന്ന് ഗ്രീറ്റ് ചെയ്യുക, ഒന്ന് ചിരിക്കുക, സലാം, നമസ്തേ, നമസ്കാരം, അങ്ങനെ ഗ്രീറ്റ് ചെയ്യുന്ന ഒരാളുടെ ആളെ കുറിച്ചുള്ള ഒരു ഗസലാണ്. എഹ്തരാം കർതാ ചലൂ ഹുസൂർ ആപ്കാ ഭി എഹ്തരാം കർതാ ചലൂ ഹുസൂർ ആപ്കാ ഭി എഹ്തരാം കർതാ ചലൂ ഹുസൂർ ആപ്കാ ഭി എഹ്തരാം കർതാ ചലൂ ഇധർ സേ ഗുസരാ ഥാ സോചാ ഇധർ സേ ഗുസരാ ഥാ സോചാ ഇവിടുന്ന് പോകുന്ന വഴിക്ക് ഞാൻ വിചാരിച്ചു ഇധർ സേ ഗുസരാ ഥാ സോചാ ഇധർ സേ ഗുസരാ ഥാ സോചാ സലാം കർതാ ചലൂ ഹുസൂർ ആപ്കാ ഭി എഹ്തരാം ഉൻഹേ യസ്ദീ
എന്നാൽ എന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ചാൽ എന്റെ ഒരു ഹാബിറ്റാണ്. സബ്സെ കലാമ കർത ചലൂ മേരാ യേ ശോക് സബ്സെ കലാമ കർത ചലൂ. അരേ തോടാ ഫിഗ ഹോ ഗയാ യാർ. ഉൻഹേ യേ ജിദ് കി മുഝേ ഉൻഹേ യേ ജിദ് കി മുഝേ ദേഖ കർ സബ്സെ കലാമ കർത ചലൂ. ഇധർ സേ ഗുസരാ ഥാ സോചാ സലാമ കർത ചലൂ. ഹുസൂർ ആപ്കാ ഭീ എഹ്തരാം ഗിറ്റാർ വയ്ക്കുന്ന ഈ പാട്ടുള്ള
കല്യാണ വീട്ടിലാരോ വീട് മാറിപ്പോയി കല്യാണ വീട്ടിലാരോ കല്യാണ വീട്ടിലാരോ തൂമുള്ള പന്തല് കെട്ടി ഒരു കൊട്ട ചെഞ്ചലപ്പൂ മിഴിവണ്ടി.
ആദ്യമായിട്ടാണ് ഈ ഒരു ഗാനം കേട്ടത്. എന്തിനാ നിർത്തുന്നേ? പോട്ടെ. ആദ്യമായിട്ടാണ് സ്വപ്നിൽ മലയാള പാട്ടുകളെ കേൾക്കുന്നത്. ഇതിന് മുന്നേ കേട്ടിട്ടില്ല. ആക്ഷൻ ഉണ്ട്, മനസ്സിലാക്കുകയാണ്. ഒരു നാളിൽ ചെറുപ്പത്തിന്റെ ശിരത്തലമിട്ട് വളരെ യൂസഫ് നബി പുതി വലുതായി പാഞ്ഞു പിടിച്ചു പിതച്ചു നിന്നല്ലോ. ഒരു നാളിൽ ചെറുപ്പത്തിന്റെ ശിരത്തലമിട്ട് വളരെ യൂസഫ് നബി പുതി വലുതായി പാഞ്ഞു പിടിച്ചു പിതച്ചു നിന്നല്ലോ. അഴകോള പ്രണയിക്കൂ എന്നിട്ട് മനസ്സിലാക്കൂ. ഇഷ്ക് കീജിയേ ഫിർ സമജിയേ ജിന്ദഗി ക്യാ ചീസ് ഹേ ഹോശ് വാലോ. ഫിസായ ഹോ ഗയി ആ
समझिए इश्क कीजिए फिर समझिए जिंदगी क्या चीज है। होश वालों को खबर क्या बेखुदी समझिए जिंदगी क्या चीज़ है।
ഒരു റിക്വസ്റ്റ് ആണ്. हम वफा करके भी तन्हा रह गए, दिल के अरमासों में बह गए, दिल के अरमासों में बह गए. हम वफा करके भी तन्हा के अरमासों में बह गए. जिंदगी में
കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ, ഇതൊന്ന് 2004 ഞാന് പ്രകാശ് ഭായ് റോഷൻ ഞങ്ങൾ മൂന്നുപേരും കൂടി വേൾഡ് ടൂർ കുറച്ച് സ്ഥലങ്ങളിൽ പോയി. അപ്പം അവിടെ ഞങ്ങളുടെയും ശോഭന മാഡം അവരുടെ ഭരതനാട്യമായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ 20 രാജ്യങ്ങൾ സന്ദർശിച്ചു, അവിടെയൊക്കെ കച്ചേരികൾ നടത്തി. ഒരു സ്ഥലത്ത് ഞങ്ങളെത്തി, റോം എന്ന സ്ഥലത്ത് ഞങ്ങളെത്തി. അവിടെ ഞങ്ങളന്ന് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ, സാധാരണ പോകുന്ന സ്ഥലത്ത് അവർ ഇൻസ്ട്രുമെൻസൊക്കെ അറേഞ്ച് ചെയ്ത് തരാറാണ്. പ്രകാശ് ഭായിക്ക് ഹാർമോണിയം കൊണ്ടുപോയിരുന്നില്ല, അതുകൊണ്ട് അവർ അവിടുന്ന് ഞങ്ങൾ ഹാർമോണിയം കുറേ തപ്പി. ഹാർമോണിയം ഇല്ലാതെ പിന്നെ നമുക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റില്ല. അവസാനം അവർ മ്യൂസിയത്തിൽ നിന്ന് ഒരു ഹാർമോണിയം എടുത്തുകൊണ്ട് വന്നു, അത് ഇദ്ദേഹം സ്റ്റേജിലിരുന്ന് വായിച്ചതും അതിൻ്റെ കീസ് മുഴുവൻ പുറത്ത്. അതിനുശേഷം അവിടെ ഇരിക്കുന്നത് മുഴുവനും കന്യാസ്ത്രീകളായിരുന്നു, ഷോ അവരാണ് നടത്തിയത്. അപ്പം അവർ വളരെയധികം അച്ചടക്കത്തോടുകൂടി ഷോ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഞങ്ങളുടെ പാട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ബാക്കിൽ നിന്ന് ഒരു വ്യക്തി എണീറ്റിട്ട് പറഞ്ഞ് ലജ്ജാവതി പാടണം എന്ന്. അപ്പം ഈ ധൂമ്മച്ചാല എന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് ആ ഒരു കഥയാണ് ഓർമ്മ വന്നത്. ഞങ്ങൾ അവസാനം അത് പാടിയിട്ട് അവിടെ നിന്ന് പോയി. അല്ല, പാട്ടുകാരൻ അല്ലെങ്കിൽ പാട്ടുകാരി എന്നാൽ നിങ്ങളാണ്, നിങ്ങൾ കേൾവിക്കാർക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ പാടുക എന്നുള്ളതാണ് ഞങ്ങളുടെ കർത്തവ്യം. അപ്പൊ നിങ്ങൾക്ക് ധൂമ്മച്ചാലേ കേൾക്കണമെങ്കിൽ അത് ഞങ്ങൾ പാടിത്തരും. എന്നുവെച്ചാൽ മനസ്സിന്റെ ഒരു സന്തോഷം, സാറ്റിസ്ഫൈഡ് ആയിട്ട് നിങ്ങൾ പോണം ഇവിടെ നിന്ന്, അതാണ് ഞങ്ങളുടെ ദൗത്യം. അദ്ദേഹം അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വരെ വായിച്ചു. താങ്ക് യു. ഓ തരദ സി മേരാ
സൂര്യൻ സൂര്യൻ എന്ന പ്രകാശത്തെ നമ്മൾ എല്ലാവരും കണ്ടു കഴിഞ്ഞു. സൂര്യൻ എന്ന വസ്തു നമ്മൾക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. എന്നാൽ ഭഗവാനോടുള്ള, പടച്ചവനോടുള്ള പ്രാർത്ഥനയാണ്. സത്യത്തിലുള്ള സൂര്യോദയം നീ ഒന്ന് കാണിച്ചു തരൂ ഭഗവാൻ. ചാഹേ തീ മാനാ കർ ദേ യാ അല്ല.
ഒരു മൂന്ന് ഗാനത്തോടു കൂടി ഇന്നത്തെ ഈ ഗസൽ സന്ധ്യ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. സമയം പോയതറിഞ്ഞില്ല. ഒന്ന് മതിയോ? ਟੂਟੀ
ये रीत अमर
மலர் மணம் மாஞ்சல்லோ மற்றுள்ளோர் போயல்லோ மலர் மணம் மாஞ்சல்லோ
ഇപ്പൊ എനിക്ക് കാണാം. മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസം സുന്ദര ചന്ദ്രലേഖ ബാബുരാജ് മാസ്റ്ററുടെ ഫാമിലിയിൽ നിന്ന് ഒരു ഒരു വ്യക്തി ഇവിടെ ഉണ്ടെന്നുള്ളതിൽ സന്തോഷം കൂടിയുണ്ട്. സലീം അയ്യാ ഹോ ഗയാ. മൊഹസിൻ നഖ്വി സാഹബ് രചിച്ച പ്രശസ്തമായ ഗുലാമലി സാഹബിന്റെ ഗസലാണ്. ये पागल दिल मेरा क्यों बुझ गया आवारगी ये पागल दिल मेरा क्यों बुझ गया आवारगी इस दश्त में एक शहर था इस दश्त में एक शहर था वो क्या हुआ आवारगी ये पागल दिल मेरा
सबब सहरा की भीगी रेत पर, सहरा की भीगी रेत पर, सहरा की भीगी रेत पर, सहरा की भीगी रेत पर मैंने लिखा आवारगी है दिल ये पागल दिल मेरा, ये दिल ये पागल दिल मेरा क्यों बुझ गया आवारगी। जिस दश्त में एक शहर था, जिस दश्त में एक शहर था, वो क्या हुआ അവസാനിപ്പിക്കുകയാണ്. അതിന് മുന്നേ ആ റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് ഫ്യൂ ലൈൻസ് ഗുലാം അലി സാഹബ് ആലപിച്ച് तूने
അവസാനത്തെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സൂഫി കവാലി. ചിട്ടി ചിട്ടി ബഡേ ദിനോ കേ ബാദ് ഹം ബേവതനോ കോ യാദ് ബഡേ ദിനോ കോ യാദ് ഹം ബേവതനോ കോ യാദ് വതന കീ മിട്ടി ആയി ഹേ ചിട്ടി ആയി ഹേ ചിട്ടി ആയി ഹേ ആയി ഹേ ചിട്ടി ആയി ഹേ ചിട്ടി ആയി ഹേ വതന സേ ചിട്ടി ആയി ഹേ चिट्ठी आई है चिट्ठी आई है चिट्ठी आई है वतन से चिट्ठी आई है. फना बगैर वफा का पता dam mast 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 dam mast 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 dam mast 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 dam mast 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 dam mast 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 dam mast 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 dam mast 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 dam mast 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 dam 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 mast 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 dam
താങ്ക് യു സോ മച്ച്. സുഹൃത്തുക്കളെ, ഖയാൽ പ്രിയ ഗായികയുടെ ഗസൽ പെയ്തിറങ്ങിയ മനോഹരമായ ഒരു രാത്രി. ഒരുപക്ഷെയല്ല, തീർച്ചയായിട്ടും നിലമ്പൂർ പാട്ടോത്സവത്തോടനുബന്ധിച്ചുള്ള നൃത്ത സംഗീതോത്സവത്തിൻ്റെ മനോഹരമായ സമാപനം. പ്രിയപ്പെട്ട ചെയർമാനെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഈ ടീമിന് അഭിനന്ദനം അറിയിക്കുന്നതിനായി സുഹൃത്തുക്കളെ, നമ്മളേറെക്കാലം ആഗ്രഹിച്ചിരുന്നത് ഇന്ന് സാധിച്ച പോലെ ഒരു സാഫല്യ മുഹൂർത്തമായി ഇന്ന് എല്ലാവർക്കും തോന്നുന്നുണ്ട്. ഏറെ നമ്മളൊരു വീട്ടുമുറ്റത്ത് നിലമ്പൂരിൽ നമ്മളെപ്പോഴും ഞങ്ങൾ സംഘാടകരെപ്പോഴും ആലോചിക്കാറുള്ളത് എപ്പോഴും വലിയ 10,000-15,000 പേർക്കൊക്കെ ഒരുമിച്ച് നമ്മുടെ കലാ ആസ്വാദനത്തിന് വേണ്ടിയുള്ള സൗകര്യം ഒരുക്കുമ്പോഴും പൊതുജനങ്ങൾക്ക് വേണ്ടി വലിയ പരിപാടികൾ നടത്താൻ വലിയ സ്റ്റേജും സൗകര്യങ്ങളും ഒക്കെ അണിയിച്ചൊരുക്കുമ്പോഴും നമുക്ക് വളരെ ഹൃദ്യമായത് നമ്മുടെ അടുത്തു നിന്ന് കേൾക്കാൻ ആസ്വദിക്കാൻ ഒരു സംവിധാനം ഉണ്ടാവണമെന്ന് ഏറെക്കാലം നമ്മൾ ആഗ്രഹിച്ചു. അത് ഇന്ന് ഇവിടെ നമുക്കത് പ്രാവർത്തികവൽക്കരിക്കാൻ സാധിച്ചു. അതിന് നമ്മളെ സഹായിച്ച നമ്മുടെ മഞ്ചേരിയെ എങ്ങനെയാണ് അഭിനന്ദിക്കേണ്ടത് എന്നെനിക്കറിയില്ല. ഗസൽ എന്ന് പറഞ്ഞാൽ ഏറെ ഗസലുകളൊക്കെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞ ഗസൽ, ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ കണ്ണു തുറപ്പിക്കുന്ന ഗസൽ, കവാലി സൂപ്പി സംഗീതത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയ കവാലി സംഗീതം, ഇതൊക്കെ ഇതിലൂടെ നമ്മൾ ഏറെ ദൂരം സഞ്ചരിച്ചു. ഇടയ്ക്ക് ബാബുക്കയും ഒക്കെ നമ്മളെ തൊട്ടുണർത്തിക്കൊണ്ട് ഈ സന്ധ്യയും രാവും ഒക്കെ എങ്ങനെയാണ് കടന്നുപോയത് എന്ന് നമുക്ക് തന്നെ അറിയുന്നില്ല. ഇത് നമുക്ക് സമ്മാനിച്ച മഞ്ചേരിയെ ഒന്നുകൂടി നിലമ്പൂരിലെ മുഴുവൻ ജനാവലിക്കും വേണ്ടി ഞാൻ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ മഞ്ചേരിയെ ഇതിന് സഹായിച്ച നമ്മുടെ ഹാർമോണിയം വായിച്ച പ്രകാശ് ഉള്ളേരി, ഒരു നല്ല കൈയടി പ്രകാശ് ഉള്ളേരിക്ക് കൊടുക്കുക. അതുപോലെ തന്നെ ഗിറ്റാർ വായിച്ച ബേണി നമ്മളോട് സംസാരിച്ചു. നമുക്കറിയാം മ്യൂസിക് ഡയറക്ടർ കൂടിയാണ് ബേണി. അതുപോലെ തന്നെ റിഥം പാഡ് വായിച്ച ജയരാജ് ഫറൂഖ് സ്വദേശിയാണ്. ജയരാജിൻ്റെ ബ്രദർ ഏറെക്കാലം നിലമ്പൂരിൽ ജോലി ചെയ്തിട്ടുണ്ട് ശ്രീ കൃഷ്ണകുമാർ. അതുപോലെ തബല വായിക്കാൻ ആദ്യമായി ബാബുക്കയുടെ പാട്ടുകൾക്കൊക്കെ താളം പിടിക്കാൻ ആദ്യമായി ഒരു പരിചയവുമില്ലാതെ നല്ലൊരു മ്യൂസിക് കമ്പോസർ ഡയറക്ടർ കൂടിയാണ് മഞ്ചേരി എന്ന് കൃത്യമായി തെളിയിച്ചിരിക്കുകയാണ്. ആരെക്കൊണ്ടും തബല വായിപ്പിക്കാൻ കഴിവ് മഞ്ചേരിക്കുണ്ട് എന്ന് മഞ്ചേരി ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. തബല വായിച്ച സ്വപ്നിൻ മുംബൈ, ഒരു നല്ല കൈയടി നമുക്ക് കൊടുക്കാം. എല്ലാ ടീമിനെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് മഞ്ചേരി ഈ സൗണ്ട് നമുക്ക് സമ്മാനിച്ച എക്സൽ റേഡിയോസിനും, അതുപോലെ ഇന്ന് ഓടിയെത്തി നമുക്കിതിനു വേണ്ടി നമ്മൾ വിളിച്ചത് ഇവിടെ ശരിക്കും സലാം സൗണ്ട് അല്ല ഇവിടെ ചെയ്യുന്നത്. സലാം സൗണ്ട് ചെയ്യുന്നത് നമ്മുടെ നാളെ മുതലുള്ള വേദിയിലാണ്. പക്ഷേ ഷിബു ഇവിടെ ഓടിയെത്തി നമ്മളെ സഹായിച്ച, സൗണ്ട് നിയന്ത്രിച്ച ഷിബുവിനും ഒരു നല്ല കയ്യടി നമുക്ക് കൊടുക്കാം. ഇത് കൃത്യമായി നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന നമ്മുടെ പത്രമാധ്യമങ്ങൾ, സുഹൃത്തുക്കൾ. മറ്റൊന്ന്, ഇന്ന് ഈ ഗസൽ ആസ്വദിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായ ഒരു കലാകാരൻ ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം നമ്മുടെ ഹരിഗോവിന്ദൻ ഇടക്ക വായിക്കുന്ന നമ്മുടെ ഹരിഗോവിന്ദൻ ഞരളത്ത് ഹരിഗോവിന്ദനിവിടെ വന്നിരിക്കുന്നു. ഹരിഗോവിന്ദനെയും ഞാൻ ഒരു മിനിറ്റ് ഞാനൊന്ന് വേദിയിലേക്ക് വിളിക്കുന്നു. ഹരിഗോവിന്ദനെ കൂടെ ഇരുന്നത് കൊണ്ട് എനിക്ക് നന്നായി ഗസൽ ആസ്വദിക്കാൻ സാധിച്ചു. പലതും ഉറുദുവും ഹിന്ദിയും ഒക്കെ മാറി മാറി വരുന്ന ഈ ഗസൽ വളരെ നന്നായി അതിൻ്റെ അർത്ഥം എനിക്ക് കൃത്യമായി പറഞ്ഞു തരാൻ കൂടി ഹരിഗോവിന്ദൻ എന്നെ സഹായിച്ചു. ഹരിഗോവിന്ദൻ രണ്ട് വാക്ക് ഈ ഗസലിനെ കുറിച്ച് രണ്ട് വാക്ക് പറയും. ആസ്വദിച്ചില്ലേ? ഞാനൊരു ഖവാലി കേൾക്കാൻ സാധിക്കുമെന്ന് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അജ്മീറിൽ പോയി ഒറിജിനൽ ഖവാലി 3 തവണ ഞാൻ മണിക്കൂറുകളോളം തനിച്ചു പോയിരുന്നു കേട്ടിട്ടുണ്ട്. അവസാനം മസ്ത് കലന്തർ വന്നതോടുകൂടി എൻ്റെ ഈ പരിപാടിയുടെ 5 തവണ പോയിട്ടുണ്ട്. ആരാ പറഞ്ഞ 5 തവണ പോയിട്ടുണ്ട്? അജ്മീറിൽ 1 തവണ മഞ്ചേരി പോയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ടായിരുന്നു, അത് മുടക്കിപ്പോയതാണ്. ഈ
ജീവിതത്തിൽ കുറേ കാലമായി വൈകുന്നേരങ്ങളിൽ ഞാനെപ്പോഴും വേദിയിലായിരിക്കും. ഇപ്പോഴും ഒരു പരിപാടി കഴിഞ്ഞ് അവിടുന്ന് ഓടിപ്പോന്നതാണ്, കിടക്കാതെ ഈ പരിപാടി കാണാൻ വേണ്ടി ഓടി വന്നതാണ്. വളരെ വളരെ സന്തോഷം. നിലമ്പൂർക്കാർക്ക് മാത്രമല്ല, എന്നെപ്പോലെ വളരെ മോഹിച്ചിരുന്ന കുറേ ആളുകൾക്ക്, മഞ്ചരിയുടെയും ഈ മുഴുവൻ സംഘത്തിൻ്റെയും, ഓഫ് കോഴ്സ് സ്വപ്നിൽ, ജയരാജ്, പിന്നെ പ്രകാശിനെപ്പനെ പറയണ്ടല്ലോ, നമ്മുടെ എപ്പോഴുള്ള ആളാണ് ബേണി സാർ, എല്ലാവരോടും ഈ മുഴുവൻ ആളുകൾക്കും വേണ്ടി, മുഴുവൻ സംഗീത പരമ്പരകൾക്കും വേണ്ടി ഈ സംഗീതത്തിൻ്റെ സുഗന്ധം ഇവിടെ എത്തിച്ച മഞ്ചരിക്ക്, കുടുംബത്തിന്, മഞ്ചരിയുടെ അമ്മയുണ്ട് പ്രത്യേകിച്ചും, ഈ പുണ്യവതിയായ മകളെ പ്രസവിച്ച ആ പുണ്യ മാതാവിന് കൂടി ഞങ്ങളുടെ പ്രണാമം, സന്തോഷം. തീർച്ചയായിട്ടും വാക്കുകളില്ല, കാരണം ഇത്രയധികം സംഗീതാസ്വാദകർ. എനിക്ക് തോന്നുന്നു ഞാൻ ഖയാൽ എന്ന ആ ഒരു പ്രോഗ്രാം ചെയ്തതിന് ശേഷം നിറഞ്ഞ സ്നേഹം നിങ്ങൾ ഓരോരുത്തരിൽ നിന്നും കിട്ടുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ചിരിച്ചിട്ടുള്ള മുഖങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ഊർജമാണ്. എല്ലാവരും സന്തോഷമായിരിക്കുന്നു എന്നുള്ളത് കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷം. ഞങ്ങൾക്ക് പാടാനും ഇത്തരത്തിലൊരു പ്രോഗ്രാം അവതരിപ്പിക്കാനും വല്ലാത്തൊരു ഊർജ്ജമാണ്. അത് നിങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ സ്ട്രെങ്ത്. ഇത്രയും നേരം ഇരുന്ന് ഞങ്ങളെ എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ച്, ശരിക്കും പറഞ്ഞാൽ ഇനിയും ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തേനെ. പക്ഷേ ഈ പറഞ്ഞ മാതിരി ആദ്യമായിട്ടാണ് സ്റ്റേജ് ഇപ്പുറത്തും ഇപ്പുറത്ത് പന്തൽ നമുക്ക് തീരെ മഞ്ഞത്ത് ഇരുന്നുകൊണ്ട് സാറ് തൊപ്പിയൊക്കെ ഇട്ടിരിക്കുകയാണ്. അതെ, സ്റ്റേജ് ഇത്രയും ഭംഗിയായതുകൊണ്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല പുതുവത്സരം ഞാൻ ആശംസിക്കുന്നു. എൻ്റെയും പുതുവത്സരം ഈ വേദിയിൽ വെച്ചാണ്. നമുക്ക് എല്ലാവർക്കും അടുത്ത വർഷം അല്ലെങ്കിൽ അതിന് മുന്നേ സാധിക്കുകയാണെങ്കിൽ കണ്ടുമുട്ടാം നിലമ്പൂർ തന്നെ. എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നിങ്ങളുടെ ഓരോരുത്തരുടെയും എന്നോടൊപ്പം വേണം. കാരണം പുതിയ പുതിയ സംരംഭങ്ങൾ ഞാൻ തുടക്കം കുറിക്കുകയാണ് ഈ വർഷം. അതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ എന്താ പറയുക സ്നേഹവും നിങ്ങളുടെ മനസ്സ് എന്നോടൊപ്പം എൻ്റെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് ഉണ്ടാവണം. താങ്ക് യു. സ്വപ്നിൽ ആപ് കുച്ച് കഹനാ ചാഹേംഗേ? പഹലി ബാർ ആ രഹേ ആപ്? ഓഡിയൻസ് ബഹുത് കമാൽ ഹേ, മത്ലബ് ഇത്നാ എന്തുസിയാസ്റ്റിക് ഓഡിയൻസ് ഗസൽ ഔർ ഇസ്കേ ബാദ് മേ മുംബൈ മേ ബി നഹീ ദേഖ് സക്തേ ഇധർ. താങ്ക് യു ജയരാജ്. ഇതുവരെ ഒരു വേദിയിലും സംസാരിച്ചിട്ടില്ല, നമുക്ക് ഇന്ന് കേൾക്കാം ജയരാജ് ഒരു ടു വേർഡ്സ്. ഇങ്ങനൊരു വേദിയിൽ വായിക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷം. ജയരാജ് ഞങ്ങളുടെ ടീമിൻ്റെ ഒരു ഒരു എന്താണ് സപ്പോർട്ട് സിസ്റ്റമാണ്. ആള് വളരെ ഇപ്പോൾ സംസാരിച്ച പോലെ വളരെ പാവം പിടിച്ച ഒരു മനുഷ്യനാണ്. പക്ഷെ എന്നാലും ആ ഒരു മനസ്സുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും ഞങ്ങളുടെ ടീമിൻ്റെ ഒരു സക്സസ് ആണ്. അതിന് താങ്ക് യു സോ മച്ച്. ആൻഡ് പ്രകാശ് ജി. എല്ലാവർക്കും നമസ്കാരം. ഇത്രയും സമയം നിങ്ങൾ ഇരുന്നത് തന്നെ വലിയൊരു കാര്യം. ഇങ്ങനെ ഒരു ഓഡിയൻസിനെ കിട്ടുക എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ് ഞങ്ങൾക്ക്. മഞ്ചരിയെ നന്നായി പ്രോത്സാഹിപ്പിച്ചു, അതുപോലെ ഒപ്പമുള്ള എല്ലാ കലാകാരന്മാരെ നന്നായി പ്രോത്സാഹിപ്പിച്ചു. പിന്നെ എനിക്ക് വലിയൊരു ഭാഗ്യം എന്താ വെച്ചാൽ, ഞാൻ ഈ ഫെസ്റ്റിവൽ തുടങ്ങുന്ന സമയത്ത്, ഷൗക്കത്ത് ജിക്ക് ഈ പാട്ടോത്സവം തുടങ്ങുന്ന സമയത്ത് ഞാൻ നമ്മളെ വലിയ സ്റ്റേജിൽ ഞാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി ആശാൻ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഫ്യൂഷൻ വെച്ചിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ ബാലഭാസ്കരങ്ങൾ ഒരുപാടൊക്കെ അങ്ങനെ തുടങ്ങാനുള്ളൊരു ഭാഗ്യമുണ്ടായി. ഇന്നിപ്പോൾ മഞ്ചരിയായിട്ട് ഈ വേദി ഷെയർ ചെയ്യാൻ സാധിച്ചതിൽ, എല്ലാവരും എല്ലാ മ്യൂസീഷ്യൻസിനും ഷെയർ ചെയ്യാൻ സാധിച്ചതിൽ വളരെ കടപ്പെട്ടിരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. താങ്ക് യു. താങ്ക് യു. താങ്ക് യു. താങ്ക് യു വെരി മച്ച് വൺസ് അഗെയിൻ. ഓർക്കുക, ടുമോറോ നമ്മുടെ തൈക്കുടം ബ്രിഡ്ജ്. നാളെയല്ല, ഇന്നാണ് തൈക്കുടം ബ്രിഡ്ജ്. ഇന്ന് വൈകുന്നേരം 6 മണിക്ക് തന്നെ